എന്താടോ താൻ ഒറ്റയ്ക്ക് ഇങ്ങനെ കളിക്കാൻ പേര് കിട്ടിയില്ല ആ ഞാനായാലോ അല്ല അച്ഛൻ എന്താ ഞാൻ പോരെ മതി മതി എന്നാൽ നടന്നോളൂ പണിക്കർ അമ്മണിയെ കണ്ടോ കണ്ടു വളരെ കഷ്ടസ്ഥിതികൾ ആ സാക്ഷിമത്തായിയുടെ വീടിന്റെ വരാന്തയിലെ കണ്ട താമസം ഊണുമില്ല ഉറക്കവുമില്ല ഏത് സമയത്തും ആ മകന്റെ കാര്യം മാത്രം ജപിച്ചുകൊണ്ട് കഴിയാത്ര പണിക്കർ തന്നെ അമ്മണിക്ക് ഏതെങ്കിലും സൗകര്യമുള്ള സ്ഥലം ഏർപ്പാട് ചെയ്യണം എന്റെ പരിചയത്തിലുള്ള ആരുടെങ്കിലും സ്ഥലം ഞാൻ അന്വേഷിക്കാം അവരെ താമസിപ്പിക്കാൻ എന്തിനാ മറ്റൊരു സ്ഥലം അന്വേഷിക്കുന്നത് ഇവിടെ ധാരാളം സ്ഥലമുണ്ടല്ലോ ഒരാൾക്ക് കൂടി താമസിക്കാൻ എന്താ ബുദ്ധിമുട്ട് വേണ്ട എന്തുകൊണ്ട് വേണ്ട ഞാനല്ലേ പറയുന്നത് പണിക്കർ ചെന്ന് അവരിങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരും സാവിത്രി അത് അങ്ങൊന്നും പറയണ്ട ഏതായാലും അവരുടെ മകന് വേണ്ടി അങ്ങ് ഇത്രയും ചെയ്തു ആരോരുമില്ലാത്ത സ്ത്രീ എവിടെ താമസിപ്പിക്കുന്നതിൽ എന്താണ് തെറ്റ് ആ പണിക്കർ ചെല്ലു എന്താ അദ്ദേഹം പറഞ്ഞാൽ മാത്രമേ പണിക്കർ അനുസരിക്കുള്ളൂ ഞാൻ പറഞ്ഞാൽ എന്താ ഞാൻ പറഞ്ഞത് വിക്കാരമായോ വേണ്ടിയിരുന്നില്ല സാരമില്ല മകന്റെ കേസ് തീരുന്നതുവരെ അവരിവിടെ താമസിക്കട്ടെ ആ ഞാൻ ചെന്ന് കാപ്പി എടുത്ത് വെക്കാം ഈശോഭിഷയ്ക്ക് സ്തുതിയായിരിക്കട്ടെ എനിക്ക് ആളെ മനസ്സിലായില്ല എന്തൂട്ടുന്നത് മനസ്സിലായില്ലെന്നോ ഞാൻ വാറുണ്യാണ് തൃശ്ശൂരെ കഴുതക്കാരൻ വാറുണ്ണി കേട്ടല്ലേ ഇതെന്ത് വേഷമാണ് മത്തായി എന്തൂട്ടൊക്കെ നല്ല മേലേക്ക് ഇറങ്ങ മത്തായിയോ കഴുതക്കാരൻ വാറുണ്ണിന്ന് ഓഹോ എന്ത് കൂടെ ഉണ്ട് തൃശ്ശൂർ പോവാണ് നീ മര്യാദക്ക് നമ്മുടെ ഭാഷ സംസാരിച്ചാ മതി ഭാഷയോ തൃശ്ശൂർ ഭാഷ ട്രെയിനിങ് ചെയ്യണു ഇത് എന്ത് വേഷമാണ്ട തൃശ്ശൂര് ഒരു കേസുണ്ട് മിശ്ര കേസാണ് മിശ്ര കേസോ മിശ്ര വിവാഹം പെൺകുട്ടിയുടെ അച്ഛൻ മിശ്ര വിവാഹ സംഘടനയുടെ പ്രസിഡന്റാണ് എന്നിട്ട് എന്താ കാര്യം ചെറുക്കൻ പെണ്ണെ വിളിച്ചുകൊണ്ട് പോയിട്ട് രജിസ്റ്റർ ചെയ്തു പ്രസിഡന്റ് അതിനിപ്പെതിരായിട്ട് കേസ് കൊടുത്തിരിക്കണേ അതെന്താണ് മിശ്ര വിവാഹ സംഘം പ്രസിഡന്റ് അല്ലേ അങ്ങനെയല്ലേ വിവാഹം നടത്തി കൊടുക്കേണ്ടത് മറ്റുള്ളവരാണെങ്കി ഇപ്പൊ നടത്തി കൊടുത്തേനെ ഇതിപ്പോ സ്വന്തം പെൺകുട്ടിന് ആ ചെറുക്കന് പ്രസിഡന്റിന്റെ മാളെ മിശ്രിക്കാൻ കണ്ടുള്ളൂ കന്നാലി എന്താ ചെയ്യിപ്പോ പ്രസിഡന്റിനെ നാട്ടുകാരെ മിശ്രിക്കാൻ നടക്കാം സ്വന്തം അവനെ പറ്റില്ല അത്ര അത് നീ ഇപ്പൊ ആരൊരാളായിട്ടേ പോകുന്നത് ഞാനിപ്പോ ആൺകുട്ടി ആളായിരുന്ന എന്താ ചട്ടം എനിക്ക് മനസ്സിലാവില്ല ഞാൻ പോണ് എന്തൊരു ചൂട് ഇപ്പൊ തൃശ്ശൂരൂർ എങ്ങനെ ഇന്ന് ബാലേട്ടൻ വളരെ ഹാപ്പിയാണല്ലോ അങ്കിളിന്റെ ഭാവം കണ്ടിട്ട് കോടതിയിൽ വെച്ചിന്ന് ബാലേട്ടൻ അങ്കിളിനെ തോൽപ്പിച്ച് മുട്ടുകുത്തിച്ച ലക്ഷണമുണ്ട് ശരിയാണോ അങ്കിൾ നിനക്ക് നിന്റെ ബാലേട്ടനെ പറ്റി അത്ര വലിയ മതിപ്പാണ് ഒന്ന് പോ അങ്കിൾ വെറുതെ കളിയാക്കാതെ ആ
സാറ് വന്നോ? ഇന്ന് കോടതിയിൽ പൊളിഞ്ഞു പാലീസായി നാണം കെട്ടെന്ന് കേട്ടല്ലോ. അങ്കിൾ ബാലേട്ടനെ കോടതിയിൽ വെച്ച് വല്ലാതെ കൊച്ചാക്കി കളഞ്ഞല്ലേ. നീ പോടി കാന്താരി. ഏതായാലും നാണക്കേടായിപ്പോയി. പിന്നെ അങ്കിളിന്റെ മുമ്പിൽ വെച്ചായതുകൊണ്ട് പോട്ടേ നോക്കിയാ. ആ ഞാൻ വേണമെങ്കിൽ അങ്കിളിനോട് ചെന്നൊന്ന് പറയാം, കുറച്ചുകൂടെ കൺസെൻട്രേറ്റ് ആകണമെന്ന്. പാവം, എത്ര വന്നാലും മകനല്ലേ, നാലുപേരുടെ മുമ്പിൽ വെച്ച് നാണം കേട്ടാ അത് മോശമല്ലേ. അയ്യോ പിന്നെ സാറിന്റെ ശുപാർശ ഒന്നും വേണ്ട കേട്ടോ. ഞാൻ പോകുന്നു. അമ്മ അമ്പലത്തിൽ നിന്ന് വന്നിട്ടുണ്ടാവും. ആ അത് ശരി. വരൂ.